ഹായ് ഓൾ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള എഗ് 65ൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കുക. കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് എഗ് വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എഗ് യോക്ക് നന്നായിട്ട് തന്നെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ സ്മാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ആ എഗ് വൈറ്റില്ലേ അത് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ചെറിയ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കട്ട് ചെയ്ത് വെച്ച ഈ എഗ് വൈറ്റ് ഒരു വലിയ ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു വലിയ ടേബിൾ സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. കുറച്ച് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ക്യുമിൻ സീഡ്സ് ഇല്ലേ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് കടലപ്പൊടിയില്ലേ ഗ്രാം ഫ്ലോർ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച എഗ് യോക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് കുറച്ച് ഒരു 1-2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ എന്തായാലും മനസ്സിലാവില്ല, നമുക്ക് ബോൾസ് ആക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കട്ടിയിൽ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. അപ്പോൾ അതിനും കൂടി ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒരു ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുക. അപ്പോൾ അതേ കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ, വെള്ളം കൂടിപ്പോകാണ്ട് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല നല്ല എന്താ പറയുക ടൈറ്റായിട്ട് തന്നെ നമുക്ക് ബോൾസ് ഉരുട്ടിയെടുക്കാനുണ്ട്. അല്ലെങ്കിൽ എണ്ണയിൽ ചിലപ്പോൾ സെപ്പറേറ്റ് ആയി പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ബോൾസാക്കി എടുക്കുക. അപ്പോൾ എല്ലാ മിക്സും ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് തന്നെ തിളപ്പിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പം ഇതിലിട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, ഉള്ളൊക്കെ നന്നായി വേവാനുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതേ എൻ്റെ അടുത്ത് നിന്ന് 1-2 പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ഓയിൽ എന്താ പറയുക ഇങ്ങനെ പതിഞ്ഞ് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, മുട്ടയല്ലേ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ബോൾസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, ഓയിൽ മാത്രം യൂസ് ചെയ്യുക. പിന്നെ അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ നിറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു എന്താ പറയുക പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള എഗ് 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സൈഡ് ഡിഷായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.